내가 갖춰올게. 반대가랬나? 갔지네? 이쪽으로 반대가랬다. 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 നമ്മുടെ മീറ്റ് ദ കാൻഡിഡേറ്റ്സ് ഇലക്ഷൻ നടത്തിയ സ്ഥലം അതെ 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 മെക്സിക്കോ റൂം എവിടെയാണ് അടുത്ത കുറച്ച് അധികം ലൊക്കേഷൻസ് കാണിക്കണമെന്നുണ്ടായിരുന്നു. വണ്ടി അടിപൊളിയല്ലേ? കണ്ണൂര് കണ്ണൂര് തിയേറ്ററിൽ പോയിരുന്നു പടം കാണാൻ. കണ്ടോ? ഞാൻ കാണാൻ കോർണേഷനിലേക്ക് എന്നാ ഇറങ്ങാം. ഇറങ്ങാം. ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ലവകുശന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് പോകട്ടെ. ശരിയാണ്. ഇത്ര വലിയ സംഭവം അറിഞ്ഞില്ല. പേര് വിളിച്ച് ഓക്കെ. ശരി അപ്പൊ ബൈ ബൈ ബൈ. ഓക്കെടാ ഓക്കെടാ ഓക്കെ. മഹാരാജന്റെ കോളേജിലേക്ക് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇറങ്ങുന്നത്. ബൈ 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 ബൈ. എനിക്ക് ഇവിടുത്തെ കോളേജിൽ നമ്മൾ ആക്ച്വലി ഷൂട്ട് ചെയ്ത കുറച്ച് ലൊക്കേഷൻസ് കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ തിരക്ക് പിള്ളേരൊക്കെ ആവേശത്തിലാണ്, അപ്പൊ അതിന്റെ ഇടയിൽ കാണിക്കാൻ പറ്റിയില്ല. മറ്റൊരു അവസരം ആളില്ലാത്ത. യെസ് ബ്രോ, അതെ, എങ്ങോട്ട്? നൈസ് ആയിട്ട്. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി ഹാപ്പി. സൂപ്പർ അല്ലേ? ഓക്കെടാ ഓക്കെടാ ഓക്കെടാ. കാണാം. അടിപൊളി. വിപ്ലവം ജയിക്കട്ടെ. അപ്പോ ഒരു ദിവസം ക്യാമ്പസിൽ ആരും ഇല്ലാത്ത ദിവസം ഞാൻ ലൈവ് കയറിയിട്ട് നൈസായിട്ട് നമ്മുടെ മറ്റേ മെക്സിക്കോ എന്ന് പറഞ്ഞ റൂം, അതേപോലെ പിന്നെന്തൊക്കെയാടാ ഇത്? ശരത്ത്. ശരത്ത് നമ്മുടെ ലാസ്റ്റ് കൊടിയിറങ്ങി കൊടുക്കുന്ന ശരത്താണ്, എന്റെ ഫ്രണ്ടാണ്. മെക്സിക്കൻ അപ്പൊ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇന്ന് കോളേജിൽ കഴിഞ്ഞിട്ട് ഇവിടുത്തെ ആക്ച്വൽ ലൊക്കേഷൻസ് കുറച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു അവസരം തിരക്ക് കാരണം സംഭവിച്ചില്ല, മറ്റൊരവസരത്തിൽ നമുക്ക് ചെയ്യാം. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും ഒരു സ്വീകാര്യത തരുന്നതിൽ. എന്താ പറയാ, താങ്ക് യു. യു ആർ സോ മായ മീര. ഹായ് നിഖിൽ, ഹലോ. ഓക്കെ, ഹായ്. എല്ലാവർക്കും ഹായ് ഉണ്ട്. പടം കാണാത്തവരൊക്കെയും പടം പോയി കാണണം. രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിട്ട് വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്താ പറയാ, കൂടുതലൊന്നും പറയാനില്ല. മറ്റൊരവസരത്തിൽ വേറൊരു ഇതേപോലെ ഒരു ഒരു ലൈവായിട്ടുള്ള ക്രൗഡിൻ്റെ ഇടയിൽ നിന്ന്
ഇത് ബേസിക്കലി ജനങ്ങളുടെ സിനിമയാണ്, പ്രേക്ഷകരാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങള് വലിയ സൂപ്പർ താരങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങളൊരു കൊച്ചു ചിത്രമായിട്ട് വന്നു, നിങ്ങൾ ഇത്രയും വലിയൊരു ഇനീഷ്യൽ തന്നു, ഇത്രയും വലിയൊരു സപ്പോർട്ട് തന്നു. അത് ഇനി മുന്നോട്ട് ഒരു 10-75 ദിവസം അല്ലെങ്കിൽ ഒരു 100 ദിവസമൊക്കെ ആഘോഷിക്കുന്ന രീതിയിൽ നിങ്ങളിത് ഒരു ഉത്സവമാക്കി മാറ്റി. ഇപ്പൊ തന്നെ തിയേറ്ററിൽ നിന്നൊക്കെ നല്ല പ്രതികരണങ്ങൾ എല്ലായിടത്തും ഹൗസ്ഫുൾ ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ യങ്സ്റ്റേഴ്സ് നമ്മളെല്ലാം കണ്ടു, ഞങ്ങളുടെ വീട്ടിലുള്ള അമ്മ, അച്ഛൻ, അനിയത്തി, അനിയൻ എല്ലാവരും കൊണ്ടുപോയത് ഫാമിലിക്കും കൂടെ കാണാൻ പറ്റിയ സിനിമയാണ്. ഒരു ജനകീയമായിട്ടുള്ള സിനിമയാണ്. അങ്ങനെ ഒരു മലയാള സിനിമയിൽ ഒരു ഒരു ജനകീയമായിട്ടുള്ള ഒരു കൊച്ചു ചിത്രം ജനകീയമായി മാറിയിട്ട് ഒരു വലിയൊരു വിപ്ലവം ആവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. ബാക്കി നമുക്ക് പിന്നെ സംസാരിക്കാം. ഓക്കെ.